ജപമാലയിലെ രണ്ടാമത്തെ അപദാനം ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനി എന്നാണ്, തയോട്ടോക്കോസ് എന്ന് സഭ ഔദ്യോഗികമായിട്ട് പറയുന്നു. തയോട്ടോക്കോസ് എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം ഗോഡ് ബെയറർ എന്നാണ്, ദൈവത്തെ വഹിക്കുന്നവൾ എന്ന്. പരിശുദ്ധ മാതാവിനെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നതിന് ധാരാളമായിട്ടുള്ള തർക്കങ്ങൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആരിയനിസം നമുക്കറിയാം. ആരിയൂസ് എന്ന പുരോഹിതൻ യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിച്ചപ്പോൾ പരിശുദ്ധ മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത് തന്നെ പ്രശ്നമായി. അതുകൊണ്ട് 431 എഫേസൂസ് കൗൺസിൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു, യേശു ക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. ദൈവത്വവും മനുഷ്യത്വവും എന്ന രണ്ട് സ്വഭാവങ്ങൾ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി നിൽക്കുന്നു. അതേസമയം രണ്ട് സ്വഭാവത്തിൽ തന്നെ ഏക വ്യക്തിയുമാണ്. യേശു ക്രിസ്തു ഒരേ സമയം പൂർണ്ണ ദൈവമായതുകൊണ്ട് മറിയം ആ ദൈവത്തിന് ജന്മം കൊടുത്തവൾ എന്നുള്ള അർത്ഥത്തിൽ ദൈവത്തിൻ്റെ അമ്മയാണ്. ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായതിന് ശേഷം പിന്നീട് മറ്റൊരു പാഷണ്ഡത കൂടെ ഉണ്ടായി, ആരിയനിസം പോലെ നെസ്റ്റോറിയനിസം. പക്ഷേ എന്നും സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുകയും ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തു, പരിശുദ്ധ മറിയം ദൈവ മാതാവാണ്. കാരണം യേശു ക്രിസ്തു ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് മറിയം ദൈവമാതാവല്ല എന്ന് പറയുക സാധ്യമല്ല. മറിയം ദൈവമാതാവ് എന്ന് പറയുമ്പോൾ അത് പിതാവായ ദൈവത്തിൻ്റെ അമ്മ എന്നുള്ള അർത്ഥത്തിലല്ല, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ അമ്മ എന്നുള്ള അർത്ഥത്തിലുമല്ല, മറിച്ച് പുത്രനായ ദൈവത്തിൻ്റെ അമ്മ എന്നുള്ള അർത്ഥത്തിലാണ്. ഓർക്കണം, പരിശുദ്ധ മാതാവ് ദൈവത്തിൻ്റെ അമ്മ എന്ന നിലയിൽ എത്രയോ ശക്തിയുള്ള അമ്മയാണ്. ആ അമ്മയുടെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് അവളിൽ ആശ്രയിക്കുകയാണ് ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ ചെയ്യുകയാണ്.